നടൻ ദിലീപ് സിനിമാ രംഗത്തും അമ്മയിലും തീർത്തും ഒറ്റപ്പെടുന്നു. നടി ആക്രമിച്ച കേസിൽ ഇരയായി നടിക്കൊപ്പം മലയാള സിനിമാ ലോകം നിലയുറപ്പിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. കേസിൽ പുതിയ വെളിപ്പെടുത്തലുകൾ വന്നതിന് പിറകെ സമൂഹമാധ്യമത്തിൽ ഇരയായ നടി പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഇതിന് പിന്തുണയുമായി പൃഥ്വിരാജ് ഉൾപ്പെടെ നിരവധി താരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തിയിരുന്നു. ഇപ്പോൾ മലയാള സിനിമയിലെ തന്നെ ഏറ്റവും വലിയ താരങ്ങളായ താരരാജാക്കന്മാരായ മമ്മൂട്ടിയും മോഹൻലാലും നടിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. നിന്നോടൊപ്പം എന്ന അടിക്കുറിപ്പോടെ മമ്മൂട്ടി നടിയുടെ പോസ്റ്റ് പങ്കുവച്ചപ്പോൾ ആദരവെന്ന അടിക്കുറിപ്പോടെയാണ് മോഹൻലാൽ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയായിട്ടാണ് ഇരുവരും പിന്തുണ നൽകുന്നത്. പൃഥ്വിരാജ്, റിമാ കല്ലിങ്കൽ, ടോവിനോ തോമസ്, പാർവതി, നിമിഷ സജയൻ എന്നിങ്ങനെ പ്രമുഖ താരങ്ങൾ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഈ പോസ്റ്റിൽ നടി തൻ്റെ 5 വർഷത്തെ ജീവിതം പ്രതിപാദിക്കുകയാണ്. 5 വർഷമായി തൻ്റെ പേരും വ്യക്തിത്വവും തനിക്ക് നേരെയുണ്ടായ അതിക്രമത്തിൽ അടിച്ചമർത്തപ്പെട്ടിരിക്കുകയാണ്. കുറ്റം ചെയ്തില്ലെങ്കിലും തന്നെ അവഹേളിക്കാനും നിശബ്ദയാക്കാനും ഒറ്റപ്പെടുത്താനും ശ്രമം പലരുടെ ഭാഗത്തു നിന്നും നടന്നതായി നടി പറയുന്നു. അപ്പോഴെല്ലാം നിശബ്ദത ഭേദിച്ച് തനിക്ക് വേണ്ടി ചിലർ സംസാരിക്കാൻ മുന്നോട്ട് വന്നു. ഇന്ന് തനിക്ക് വേണ്ടി ഇത്രയധികം ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ താൻ തനിച്ചല്ലെന്ന് തിരിച്ചറിയുന്നതായും നടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. ഇങ്ങനെയൊരനുഭവം ആർക്കും ഉണ്ടാകാതിരിക്കാൻ യാത്ര തുടരുമെന്നും സ്നേഹത്തിന് നന്ദിയുണ്ടെന്നും നടി കുറിച്ചു. മുൻനിര താരങ്ങളെല്ലാം നടിക്കൊപ്പം അണിനിരന്നപ്പോൾ തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ദിലീപ്. ദിലീപിന് സഹായത്തിനായി കൂടെയുള്ളത് ഒരുപക്ഷെ KB ഗണേഷ് കുമാർ മാത്രമാണെന്നാണ് തോന്നുന്നത്. കാരണം ഗണേഷ് കുമാർ അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ല. മാത്രമല്ല, സാക്ഷികളെ സ്വാധീനിക്കാൻ ഗണേഷ് കുമാറിൻ്റെ PA പോയതും ഗണേഷ് കുമാർ ദിലീപിനെ ജയിലിൽ വരെ പോയി കണ്ടതുമെല്ലാം വെച്ച് നോക്കുമ്പോൾ ആകെ കൂടി ദിലീപിനൊപ്പം അയാൾ മാത്രമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കൈവെട്ടണം, ലോറി ഇടിപ്പിച്ച് കൊലപ്പെടുത്തണം തുടങ്ങിയ പ്രസ്താവനകൾ പ്രതികൾ നടത്തിയ ഘട്ടത്തിൽ അവരോടൊപ്പം ഉണ്ടായിരുന്ന 6-ാം പ്രതിയെ ഇതുവരെയും പോലീസ് തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രതി ചേർത്തെങ്കിലും ഇയാളുടെ പേരോ മറ്റു വിവരങ്ങളോ പോലീസിനറിയില്ല. ഉന്നത രാഷ്ട്രീയ നേതാക്കളുമായും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുമായും അടുത്ത ബന്ധമുള്ള VIP എന്നു മാത്രമാണ് ഇയാളെക്കുറിച്ച് ബാലചന്ദ്രകുമാറിന് വെളിപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഇയാളെ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുമെന്നും ബാലേന്ദ്രകുമാർ അറിയിച്ചിട്ടുണ്ട്. ഉന്നത ബന്ധങ്ങളുള്ള VIPയുടെ സാന്നിധ്യം നൽകിയ ആത്മവിശ്വാസത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്തുന്നതിനെക്കുറിച്ച് ദിലീപ് സംസാരിക്കുന്നതെന്നാണ് ശബ്ദരേഖയിലെ സംഭാഷണത്തിൽ നിന്ന് പോലീസ് കരുതുന്നത്. വിദേശയാത്ര കഴിഞ്ഞ് കൊച്ചിയിലെ രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാനം ഇറങ്ങിയ ഉടൻ ഈ VIP നേരിട്ട് ദിലീപിൻ്റെ ആലുവയിലെ വീട്ടിലേക്കാണ് എത്തിയതെന്നാണ് ബാലേന്ദ്രകുമാറിൻ്റെ വെളിപ്പെടുത്തൽ. ഇയാൾ വീട്ടിലേക്ക് കയറിയ ഉടൻ ദിലീപും ബന്ധുക്കളും ആദരവോടെ ചുറ്റും കൂടിയതായും മൊഴിയിലുണ്ട്. അപരിചിതനായിരുന്ന തൻ്റെ സാന്നിധ്യം VIPയെ അലസ്വരപ്പെടുത്തിയതായും ഇയാൾ ആരാണെന്ന് തൻ്റെ നേരെ വിരൽ ചൂണ്ടി ദിലീപിനോട് തിരക്കിയപ്പോൾ ബാലു നമ്മുടെ ആളാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതായും മൊഴിയിലുണ്ട്. അപ്പോൾ ആ വീട്ടിനുള്ളിലുണ്ടായിരുന്ന താനൊഴികെയുള്ള മുഴുവൻ പേർക്കും VIPയുടെ പേരും മറ്റു വിവരങ്ങളും അറിയാമെന്നാണ് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി. VIP മടങ്ങിയ ശേഷം അതാരാണെന്ന് ബാലചന്ദ്രകുമാർ ചോദിച്ചറിഞ്ഞിട്ടുണ്ടാകാമെന്നും പേര് വെളിപ്പെടുത്താനുള്ള മടിയോ ഭയമോ കാരണം പറയാതിരിക്കുന്നതാണെന്നും പോലീസ് കരുതുന്നു.